ഹായ് ഫ്രണ്ട്സ്, jet ബ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 2-3 ദിവസമായി, 3-4 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അത് വീഡിയോ ഇടാഞ്ഞെന്ന് വെച്ചാൽ എനിക്ക് ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു ഇത്തിരി തിരക്കൊക്കെ ആയിരുന്നു. ഒരു ദിവസം തന്നെ ഒത്തിരി ക്ലാസ്സൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇടാൻ. ഇപ്പോൾ 10ലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കേക്കാണ്. കിട്ടിലായിട്ടൊരു കേക്കാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കേക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ 3 ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു കവറിന് 30 രൂപയാണ്. പിന്നെ നമ്മൾ 1 കിലോയുടെ ഒരു വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്, അതിന് 190 രൂപയും. പിന്നെ നമുക്ക് ഒരു വാനില എസൻസുമാണ് എടുത്തിരിക്കുന്നത്, അത് നമുക്ക് 25 രൂപയാണ്. പിന്നെ ഒരു 5 മുട്ട. ഇത്രയാണ് നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ഫ്രണ്ട്സ്, നമുക്കിത് നൈസിനങ്ങ് പൊട്ടിച്ചെടുക്കുമ്പോൾ ഇത് ആ ഓറിയോ ബിസ്ക്കറ്റുകളെല്ലാം കാണാം. അങ്ങനെ നമുക്ക് 3 കവറും അങ്ങ് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ 3 കവറും അഞ്ചായിട്ട് പൊട്ടിച്ചെടുക്കാം. കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നു ബിസ്ക്കറ്റ്. 3 കവറും പൊട്ടിച്ചിടാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് ഇതിനകത്തെ ക്രീം നമുക്ക് ആവശ്യമില്ല. ആ ക്രീം നമുക്കൊരു സ്പൂൺ വെച്ച് പെയ്യെ ഇളക്കി അങ്ങ് മാറ്റണം. ഇതേപോലെ ആ ഇരിക്കുന്നതിലെല്ലാത്തിലെ ഓറിയോ ബിസ്ക്കറ്റിൽ ഇതങ്ങ് ഇളക്കി കളയാം, ക്രീം ഇളക്കി മാറ്റണം. അതുകഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കണം, ഇളക്കി കളഞ്ഞിട്ട് കേട്ടോ. എല്ലാ ബിസ്ക്കറ്റിലും ഇതേപോലെ എടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ ഓറിയോ ബിസ്ക്കറ്റിലെ ക്രീം എല്ലാം മാറ്റി വെച്ചാൽ നമ്മൾ ആ ബിസ്ക്കറ്റ് മാത്രം എടുത്തപ്പോൾ നമ്മൾ ജാറിലിട്ടേക്കുക. ഇനി നമുക്ക് നേരെ ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ലതായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അടിച്ച് സെറ്റപ്പാക്കി എടുക്കണം. ഇത് A few moments later. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെല്ലാം അടിച്ച് കിട്ടിലാക്കി എടുത്തിരിക്കുകയാണെങ്കിൽ ഇനി നമുക്ക് ആ പാത്രത്തോടെ ഒന്ന് തട്ടിയിട്ട് വയ്ക്കാം. ഓറിയോ ബിസ്ക്കറ്റ് എല്ലാം പൊടിച്ച് കിട്ടിലാക്കി നമ്മൾ പാത്രത്തിൽ തട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ 5 മുട്ട ഇതിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കാം. 5 മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. 5 എണ്ണം പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ 5 മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊരു ബീറ്റർ എടുത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് അടിച്ചൊന്ന് എടുക്കണം. ബീറ്റർ ഇല്ലാത്തവർ മിക്സിയിലിട്ട് അടിച്ചാലും മതി. നമ്മുടെ ബീറ്റർ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ബീറ്ററിട്ട് അടിക്കുന്നത്. ബീറ്റർ ഇല്ലാത്തവർ മിക്സിയിലിട്ട് അടിച്ചാലും മതി. നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്, അടിച്ച് മിക്സ് ചെയ്തെടുക്കണം. A few moments later. ഫ്രണ്ട്സ്, അപ്പോൾ ഇതേപോലെ നല്ലതായിട്ട് പതഞ്ഞ് ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് 6 സ്പൂൺ പഞ്ചസാര ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആദ്യമത്തെ 1 സ്പൂൺ പഞ്ചസാര നമ്മൾ ഇടാൻ പോകും. 1 സ്പൂൺ ഇട്ട് ഇതേപോലെ നമ്മൾ 6 സ്പൂൺ ഇട്ട് കൊടുക്കണം. അത് നല്ലതായിട്ടൊന്ന് അടിക്കണം. നല്ലതായിട്ട് അടിച്ച് മിക്സ് ചെയ്തെടുക്കണം. അതിൽ ആ പഞ്ചസാരയുടെ ഇതൊന്നും കാണല്ല. നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ 2ാമത്തെ സ്പൂൺ ഇട്ടിരിക്കുക, അത് നല്ലതായിട്ട് അടിച്ചെടുക്കണം. ഇതിനകത്ത് പഞ്ചസാരയുടെ അംശമൊന്നും കാണല്ല. അതേപോലെ നമ്മൾ അടിച്ചെടുക്കണം. അതേപോലെ 6 സ്പൂൺ അടിച്ചെടുക്കണം. നമ്മൾ ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് അങ്ങ് തെറിക്കും. അതുകൊണ്ട് നമ്മൾ 6 വട്ടമായിട്ട് ഇടുന്നത്. 6 വട്ടമായിട്ടിട്ട് നമ്മൾ നല്ലതായിട്ട് അടിച്ചെടുക്കണം. നമ്മൾ 3ാമത്തെ ഇടുക. ഇനി 3 സ്പൂണും കൂടെ ഇടണം. ആ 3 സ്പൂണും കൂടെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് ശരിയായി കിട്ടും. നമ്മൾ ബീറ്റ് ചെയ്ത് ഈ പരുവത്തിലെത്തി. അപ്പോൾ നമുക്ക് ഈ പരുവാകുമ്പോൾ നിർത്തണം. അപ്പോൾ നമ്മൾ അടിച്ചെല്ലാം ഇതേപോലെ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഓറിയോയുടെ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ട് 3 വട്ടമായിട്ട് ഇത്തിരീച്ച ഇട്ട് പൊടിച്ചെടുക്കണം. നമ്മൾ അടിച്ച് നല്ലതായിട്ട് എടുക്കണം. ഇത്തിരീച്ച ഇടാവും. 3 വട്ടമായിട്ട് നമുക്ക് അടിച്ചെടുക്കണം. മിക്സ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന കണക്കിട്ട് നിങ്ങൾ മിക്സ് ചെയ്താൽ മതി കേട്ടോ. വീഡിയോ കാണുന്ന കണക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതെങ്ങും കട്ടി പിടിച്ച് കട്ടയായി ഇരിക്കാൻ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമത്തെ ഇട്ട് തീർന്നിരിക്കുകയാണ്. നമ്മൾ 2ാമത്തെ ഇടുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ നല്ലതായിട്ട് ഇളക്കണം. ഇളക്കിയില്ലെങ്കിൽ അത് കട്ടി പിടിച്ചു ഒരിടത്ത് പോയി കട്ടയായിട്ട് ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം, എന്നാലേ അത് ശരിയായി കിട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം അത് ശ്രദ്ധിച്ചാൽ മതി. നല്ലതായിട്ട് മിക്സ് ചെയ്യാൻ കഴിഞ്ഞ് കട്ട പിടിച്ചിരിക്കാതെ നോക്കി നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ 2ാമത്തെ ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ഒരു വട്ടം കൂടെ ഇടാനായിട്ടുള്ളത് ഇവിടെ ഇരിപ്പുണ്ട്. ഓരോ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്ത് നമ്മൾ 2ാമത്തെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2 വട്ടം നല്ലതായിട്ട് അടിച്ചെടുത്തിരിക്കുകയാണ്. നമ്മളപ്പോൾ 3ാമത്തെ ഇതും കൂടെ ഇടുകയാണ്. ഇത് ലാസ്റ്റാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മറ്റേത് കണക്ക് കട്ട പിടിച്ചു പോകാതെ നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ 3ാമത്തെയാണ് ഇളക്കുന്നത്. 3ാമത്തെ നല്ലതായിട്ട് നമ്മൾ ഇളക്കി എടുക്കുക. കട്ട പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എടുത്തെടുത്ത് പറയുന്ന കാര്യം അത് കട്ട പിടിക്കാതെ നിങ്ങൾ ശ്രദ്ധിച്ച് ഇളക്കണം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചത് ഇളക്കണം. എങ്ങും പോയി അത് കട്ട പിടിക്കാൻ അത് സമ്മതിക്കരുത്.
അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ എല്ലാം നല്ലതായിട്ട് ഇളക്കിയെടുത്ത് ഇനി നമുക്ക് ഒരു ഇത്തിരി വാനില എസൻസും കൂടെ ഒഴിക്കാം. തോനെയൊന്നും ഒഴിക്കേണ്ട, ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി. നമുക്ക് ആ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇത്ര ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആ വാനില ഒഴിച്ചതും കൂടെ നമുക്ക് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്തൊന്ന് എടുക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമ്മൾ സെറ്റാക്കിയാണ്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾ എണ്ണ തടവിയാലും മതി പാത്രത്തിൽ. ഇനി നമുക്ക് ആ അടിച്ചു വെച്ചത് സാധനം എടുത്ത് നമുക്ക് ഇതിലോട്ട് ഒഴിക്കുമ്പം നിങ്ങൾ എണ്ണ തടവിയാലും മതി. ബട്ടർ പേപ്പർ ഇല്ലാത്തവർ എണ്ണ തടവിയാലും മതി. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഇഡലിക്കുട്ടുക എടുത്തിരിക്കുകയാണ്. അതിനകത്ത് ഇത്തിരി ഒരു ഉപ്പ്, അടിയിലൊരിത്തിരി ഉപ്പ് ഇട്ട് പിന്നെ ഒരു റിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മമാരൊക്കെ മീൻ കറിയൊക്കെ മറിഞ്ഞു പോയിരിക്കാൻ ചട്ടിയൊക്കെ വയ്ക്കുന്ന ആ സാധനം അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രം പയ്യെ അതിനകത്തോട്ട് ഇറക്കിയേക്കാം. സൈഡിലൊന്നും തട്ടിയിരിക്കില്ല. സൈഡിലാണ് തട്ടിയിരുന്നാൽ പിന്നെ ആ തട്ടിയിരിക്കുന്ന ഭാഗം കരിഞ്ഞു പോകും പാത്രത്തിൻ്റെ കേട്ടോ. അതുകൊണ്ട് തട്ടാതെ നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് അതിൻ്റെ അടപ്പെടുത്ത് നല്ലതായിട്ടൊന്ന് അടയ്ക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. അടുപ്പ് കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇഡലിക്കുട്ടുക എടുത്ത് അതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറഞ്ഞ 1 മണിക്കൂർ കുറഞ്ഞ ഫ്ലോയിൽ നമ്മളിട്ട് വേവിക്കണം. അത് കുറച്ച് വെച്ച് 1 മണിക്കൂർ നമ്മൾ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുക്കണം. 1 മണിക്കൂർ ഇത് ഇരുന്ന് വേവട്ട്. 1 hour later. ഫ്രണ്ട്സ് അപ്പോൾ നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂറായി. നമുക്കൊന്ന് ഇതൊന്ന് തുറന്ന് നോക്കാം വെന്തോന്നൊക്കെ നോക്കാം. റെഡി ആയിരിക്കുകയാണ്. ഇതിന് നമുക്ക് വെന്തോന്നൊരു കമ്പി വെച്ച് പപ്പടം കുത്തിയെടുത്ത് നമുക്കൊന്ന് കുത്തി നോക്കാം വെന്തോ ഇല്ലയോന്ന്. അപ്പോൾ അതിനകത്തൊന്നും കാണുന്നില്ല കേസ്. അപ്പോൾ നമുക്കത് വെന്തെന്നാണ് അർത്ഥം. ഇപ്പോൾ എല്ലായിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കിതിന് പെയ്യെ ഇങ്ങനെ ഇറക്കണം. പെയ്യെ നമുക്കിങ്ങനെ എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ആ പാത്രത്തിൽ നിന്നെല്ലാം എടുത്ത് നമ്മൾ സെറ്റാക്കി എടുത്ത് ആ തൊടമ്പ് അറിയാൻ പറ്റും. നല്ല ഞെങ്ങുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് കേക്ക് നമ്മുടെ സാധാ കേക്ക് ഇതേപോലെ ഇല്ലേ. അപ്പോൾ നമുക്കിത് രണ്ടായിട്ട് പാതി വെച്ച് കട്ട് ചെയ്തെടുക്കണം. രണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിതാ ഇത് 2 പീസായിട്ട് മുറിച്ചെടുക്കുകയാണ്. നമുക്കിനി ക്രീമെല്ലാം സെറ്റ് ചെയ്ത് ഇനി ഈ 2 പീസിലൊക്കെ തേച്ചെടുക്കണം. ഇനി അതാണ് പണി ഫ്രണ്ട്സ്. അപ്പോൾ ഇനി അടുത്ത പണി നമുക്ക് ക്രീം ഉണ്ടാക്കുകയാണ്. നമുക്കിപ്പോൾ ഇത്തിരി വിപ്പിംഗ് ക്രീം എടുത്ത് പാത്രത്തിൽ വെച്ച് അത് നമുക്ക് അടിച്ച് ക്രീമാക്കി എടുക്കാം. അത് നമുക്ക് അടിച്ച് നല്ലതായിട്ട് ക്രീമാക്കി എടുക്കാം. ഐസ്ക്രീം ആക്കി എടുക്കാം നമുക്ക്. ഐസ്ക്രീം അതാണ് ഇനി നമ്മളെ പണി. വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ആ വിപ്പിംഗ് ക്രീം നമുക്ക് അടിച്ച് ഒരു ബീറ്റർ വെച്ച് നമുക്ക് അടിച്ച് ഇനി ക്രീമാക്കി എടുക്കാം. നല്ലതായിട്ട് അടിച്ച് ക്രീമാക്കി എടുക്കാം. A few moments later. അപ്പോൾ നമ്മൾ ആ വിപ്പിംഗ് ക്രീം ഇതാ ബീറ്റ് ചെയ്ത് ഇത് ഈ പരുവത്തിലാകുമ്പോൾ നിർത്തണം. ഈ പരുവമൊക്കെ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആ കേക്കിലെല്ലാം തേച്ച് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ കേക്ക് എടുത്ത് ഇനി അതിൻ്റെ മണ്ട ഇത്തിരി നമുക്ക് പഞ്ചസാര പാനി ഒഴിക്കണം. ഇത്തിരി പഞ്ചസാര പാനി ഒഴിച്ചിട്ട് ഇത്തിരി ഒഴിച്ചാൽ മതി. ഇത്തിരി ഒഴിച്ചെടുത്തിട്ട് 2 എണ്ണത്തിൽ അതേപോലെ നമ്മൾ ഒഴിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരിത്തിരി ക്രീം, മറ്റേ വിപ്പിംഗ് ക്രീം അടിച്ച് വെച്ചേക്കുന്ന എടുക്കണം. എടുത്തിട്ട് നല്ലതായിട്ട് അതിൽ തേച്ച് പുരട്ടി അങ്ങ് എടുക്കണം. ഇതേപോലെ നല്ലതായിട്ട് തേച്ചെടുക്കുക. എല്ലാ സ്ഥലവും പറ്റിക്കണം. എല്ലാ സ്ഥലവും പറ്റിച്ച് നല്ലതായിട്ട് തേച്ചെടുക്കണം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പീസ് എടുത്ത് വെക്കാൻ പോവുകയാണ്. അതിൻ്റെ മണ്ട ആ ലേബിളിൽ രണ്ടാമത്തെ പീസ് എടുത്ത് വയ്ക്കണം. നമ്മൾ മുറിച്ചപ്പോൾ ഒരു ഇത്തിരി അതിൻ്റെ കീറിയൊക്കെ പോയി. ഈ സൈഡൊക്കെ ഒരു ഇത്തിരി കീറിയൊക്കെ പോയി. ഇനി നമുക്ക് ഇത്തിരി പഞ്ചസാര ലായനി ഒഴിക്കാം. പഞ്ചസാര ഉള്ള ഒരു ഇത്തിരി നമുക്ക് ഒഴിക്കാം. ഒഴിച്ച് കഴിഞ്ഞിട്ട് മറ്റേത് ചെയ്തത് കണക്ക് തന്നെ നമുക്കത് ഇത്തിരി വിപ്പിംഗ് ക്രീമും കൂടെ നല്ലതായിട്ട് പുരട്ടിയിടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ വെടിയിലെല്ലാം നല്ല ലെവലിൽ നമ്മുടെ ഒറിജിനൽ കേക്ക് കണക്ക് തേച്ചൊക്കെ എടുത്ത് സെറ്റാക്കി എടുക്കണം നമുക്ക്. അപ്പോൾ അതിൻ്റെ മണ്ട വിപ്പിംഗ് ക്രീം അങ്ങോട്ട് ഇട്ടിട്ട് അത് നല്ലതായിട്ടങ്ങ് തേച്ച് എല്ലായിടം പുരട്ടി അങ്ങ് എടുക്കണം. മണ്ടയിലായതുകൊണ്ട് ഒരു ഇത്തിരി കട്ടിക്കൊക്കെ ഇട്ട് നമ്മളിതിന് നല്ലതായിട്ട് തേച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കേക്ക് എല്ലാം റെഡിയാക്കി എല്ലാ ചോക്ലേറ്റും എല്ലാം വെച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് പൊളിയാക്കിയിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കിട്ടിലാക്കി എടുത്തിരിക്കുകയാണ് നമ്മൾ കേക്ക്. ഇപ്പം കിട്ടിലായിരിക്കുകയാണ്. നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്ത് പൊളിയാക്കി എടുത്തിരിക്കുകയാണ്. ഇപ്പം എല്ലാം തേച്ച് ക്രീമെല്ലാം തേച്ച് സെറ്റാക്കിയിരിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ട്. കിട്ടിലാക്കി എടുത്തിരിക്കുകയാണ് നമ്മൾ കേക്ക്. ഇതാ
അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ആദ്യമേ ഓറിയോ ബിസ്ക്കറ്റിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് ആ ക്രീം വെച്ച് തന്നെയാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ടേസ്റ്റ് നോക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഇനി ഇത് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന്. പൊളി, നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തത് സൂപ്പർ ടേസ്റ്റ് ആട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, കേക്ക് ഉണ്ടാക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടില്ല സാധനമാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയപ്പോഴത്തേക്ക് രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. കിട്ടില്ല സാധനമായിരുന്നു. ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കടയിലോട്ട് പോയാൽ ഓറിയോ ബിസ്ക്കറ്റും വാങ്ങിച്ചാൽ പിന്നെ അത് സുഖമായിട്ട് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണോട് ഒന്നമർത്തിരുന്നാൽ ഞാൻ ഇരുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.